गुरुर् ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरा गुरुर्साक्षात् परब्रह्मा तस्मै രാജ്യമാണ് എല്ലാം എന്റെ കാര്യം എന്റെ സഹോദര സഹോദരന്മാരാണ്. ഞാൻ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. നമസ്കാരം. പ്രധാന വാർത്തകൾ വാർത്തകൾ ചുരുക്കത്തിൽ. കൽക്കരിപ്പായി പുകഞ്ഞു കടന്നു. ഫയലുകൾ കാണാതായി സിബിഐ അന്വേഷിക്കണമെന്ന് മുഖ്യമന്ത്രി. ലോകത്തെ മുൾമുനയിൽ നിർത്തി ഇസ്രായേലിന്റെ മിസൈൽ നിക്ഷേപം. കടകംപള്ളി ഭൂമി തട്ടി. വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ്. വാർത്തകൾ വിശദമായി. കൽക്കരിപ്പായിൽ പുകഞ്ഞു കടന്നു. ഫയലുകൾ കാണാതായി സിബിഐ അന്വേഷിക്കും. ഒരു നാട്ടിൽ ഒരു അച്ഛനും അമ്മയും താമസിക്കുകയുണ്ടായിരുന്നു. അച്ഛൻ കർഷകനായിരുന്നു. അവർ വളരെയധികം കഷ്ടപ്പെട്ടാണ് ജീവിച്ചിരുന്നത്. അവർക്കൊരു മകനുണ്ടായിരുന്നു. മകനുടെ പേര് ശ്യാമായിരുന്നു. അവർ വളരെയധികം കഷ്ടപ്പെട്ട് മകനെ പഠിപ്പിച്ചു. ശ്യാം പഠിച്ചു വലിയ നിലയിലെത്തി. ശ്യാമിന് ഓഫീസിൽ ജോലി കിട്ടി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ശ്യാമിന്റെ ഓഫീസിൽ നിന്ന് ഫ്രണ്ട്സ് വീട്ടിൽ വരാൻ തുടങ്ങി. അപ്പോൾ കർഷകനായ അച്ഛൻ മുന്നിൽ പറഞ്ഞു നിൽക്കുന്നതൊന്നും ശ്യാമിന് ഇഷ്ടപ്പെട്ടില്ല. ഗുരു ഇസ് റിഗാർഡ് ബ്രഹ്മ വിഷ്ണു ആൻഡ് മഹേശ്വര ദ ഹോളി ട്രിനിറ്റി. The greatness of Guru is dealt with high respect in our Indian culture. A good teacher is like a candle. It contains itself, the light, the way for others. The teacher is a person who makes the child to grow out of his birth. We celebrate this occasion on the birthday of a great teacher, Sri Sarvepalli Radhakrishnan. Principal, Adhyapaka, Priya Suhruthukale. അധ്യാപകനുമായി ഇന്ന് നമ്മൾ വിപുലമായ പരിപാടികളിലൂടെ ആഘോഷിക്കാൻ തീരുമാനിച്ചെങ്കിലും പരീക്ഷ മാറ്റിവെച്ചത് കാരണം നടത്താൻ സാധിച്ചിട്ടില്ല. അത് മറ്റൊരു ദിവസം വളരെ ഭംഗിയായി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. മഴയും മറ്റ് കാലാവസ്ഥാ ബുദ്ധിമുട്ടും കാരണം പരിപാടിയുടെ അളവ് ഇന്നത്തെ വളരെ ചുരുക്കേണ്ടി വന്നു. ഇന്നലെ നടക്കുന്ന പരിപാടികളിൽ എല്ലാവരും നന്നായി പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കും. അസംബ്ലി ഡിസ്പേഴ്സ്. പറയട്ടെ, എക്സാമിനേഷൻ മാറ്റിയത് കാരണം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പ്ലസ് ടു സ്റ്റുഡൻസിന് പരീക്ഷ വന്നതിനാൽ നമ്മുടെ പരിപാടിയിൽ കാര്യമായ മാറ്റം നാം വരുത്തേണ്ടി വന്നു. വിദ്യാർത്ഥികളെ സ്കൂൾ പൂർണ്ണമായും ഏൽപ്പിച്ചുകൊണ്ട് ഒരു സ്കൂളിന്റെ ഫംഗ്ഷനിങ് എങ്ങനെയെന്ന് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു നമ്മൾ ഇന്ന് ഉദ്ദേശിച്ചത്. കാര്യം ചോദിച്ചാൽ അതിന്റെ ഉത്തരം നിങ്ങൾ സത്യസന്ധമായി പറയണം. സത്യസന്ധതയ്ക്ക് ഈ കാലത്ത് നമുക്ക് നിലനിൽക്കാൻ കഴിയും. നമുക്ക് എങ്ങനെയും നമുക്ക് സമ്പന്നരാകാം, എങ്ങനെയും നമുക്ക് ജീവിക്കാം. പക്ഷെ അറിവ് കൊണ്ട് നേടുന്ന വളർച്ച വളരെ വലുതാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളിൽ പലരും ഇന്ന് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളാണ്. അതിൽ പലരും പ്ലസ് വൺ സയൻസ് ബാച്ചിലൊക്കെ ഹ്യൂമാനിറ്റീസിലുണ്ട്. നിങ്ങൾ നാളെ ഇവിടെ നിന്ന് മറ്റൊരു ജീവിതത്തിന്റെ പല വഴികളിലേക്ക് മാറ്റും.
വളരെ വർഷങ്ങൾ കഴിഞ്ഞായിരിക്കും ഒരേ ബെഞ്ചിൽ ഇരുന്ന് പഠിച്ച നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നത്. വർഷങ്ങൾ പലപ്പോൾ കഴിഞ്ഞു പോകുന്നു വരാം, ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടിയില്ല എന്ന്. അപ്പൊ അവിടെ എത്തുമ്പോ ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഉയർന്ന ഉദ്യോഗത്തിൽ സമൂഹത്തിന്റെ ഉയർന്ന തങ്ങളിരിക്കുന്നവരെ നിങ്ങളുടെ സുഹൃത്ത് വളരെ താഴ്ന്ന നിലയിലും ദാരിദ്ര്യത്തിലായി. അപ്പൊ തന്നോടൊപ്പം കഴിഞ്ഞുകൂടിയിരുന്ന തന്റെ ഒരു സുഹൃത്തിനെ കണ്ടാൽ ഒന്ന് ചിരിക്കുകയോ വിശേഷം ചോദിക്കുകയോ ചെയ്യാതെ പോകരുത്. അതിനും നമുക്ക് ധാരാളം ഉദാഹരണങ്ങൾ. ശ്രീകൃഷ്ണന്റെ കഥയിൽ നിങ്ങൾക്കറിയാം, സുചേരന്റെ കഥയിൽ നിങ്ങൾക്കറിയാം, ദരിദ്രനായിരുന്ന ആ സുദാമാവ് എന്ന് പറയുന്ന ആ ബാലൻ സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ മധുര രാജകുമാരനായിരുന്ന കൃഷ്ണനോടൊപ്പം പഠിച്ചിരുന്ന കാലഘട്ടം. അവരെ രാജാവായി കൃഷ്ണൻ രാജാവായി വളരെ നല്ല നിലയിൽ കഴിയുമ്പോൾ ദരിദ്രനായ സുചേതനോട് ചെല്ലുന്നതും മാറത്ത വിയർപ്പുകളെല്ലാം കൊണ്ട് നാടും സവീർത്തിയെ മാറ ഉണ്മയോട് ചേർത്ത് ഗാഠം കൊണ്ടാട്ടതും എല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ സവീർത്തി സ്നേഹം വളരെ വലുതാണ്, നമ്മുടെ ജീവിതത്തിൽ നാം ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒന്നാണ് ഈ സവീർ. നമ്മുടെ മുഖ്യാതിഥി ശ്രീ രാജഗോപാൽ സാറെ പൊന്നാടി അണിയിക്കുന്നതിന് വേണ്ടി ഐശ്വര്യാർണായ വിദ്യാർത്ഥിയെ ക്ഷണിക്കുന്നു. അധ്യാപക ശിഷ്യബന്ധം, അതിന്റെ മഹത്വത്തെ കുറിച്ച് എന്റെ പ്രിയമുള്ള സഹപ്രവർത്തകൻ ശ്രീ രാജപ്രസാദ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതായത് ഒരു കുട്ടി ഒരു വിദ്യാലയത്തിൽ നിന്നോ അല്ലെങ്കിൽ കലാലയത്തിൽ നിന്നോ പഠിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവൻ സമൂഹത്തിന്റെ ഏത് തലങ്ങളിലെത്തിയാലും ശരി, അവനും ആ അധ്യാപകർ കൊളുത്തിവിടുന്ന നന്മയിലും ഇരുന്നാളും അല്പമെങ്കിലും ഉണ്ടാകും. ഒരു സംശയം നമുക്കറിയാം, സമൂഹത്തിൽ കൊലപാതകങ്ങളുണ്ട്, മോഷ്ടാക്കളുണ്ട്, പിടിച്ചുപറിക്കാറുണ്ട്, പലവിധ അപരാധങ്ങൾ ചെയ്തു ജീവിക്കുന്നവരുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഉത്തരവാദി എന്ന് പറയുന്നത് ഒരു ചെറിയ പങ്ക് അവൻ വിദ്യാഭ്യാസ അർഹിക്കുന്നുണ്ടെങ്കിൽ അധ്യാപകർക്കുമുണ്ട് എന്നുള്ളതാണ്. ഒരു അധ്യാപകന്റെ മനസ്സ് എപ്പോഴും ലളിതമാണ്. അധ്യാപകർ കുട്ടികളെ ശാസിക്കുന്നത് നിങ്ങളെ നല്ലതായ വഴിയിൽ എത്തിക്കുന്നതിലേക്ക് വേണ്ടിയാണ്. ഒരു കുട്ടിയും നശിച്ചു പോകരുത് എന്നുള്ള ചിന്ത ഒരധ്യാപകനുണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുറ്റമല്ല, അത് നിങ്ങൾ അധ്യാപകരാകുമ്പോൾ മാത്രമാണ് അത് മനസ്സിലാകുന്നത്. ശരിക്കും നമുക്കറിയാം, അധ്യാപകൻ ലോകത്തിലെ ഏറ്റവും പവിത്രമായ കർമ്മങ്ങളിൽ ഒന്നാണ്. പണ്ടുകാലത്ത് ഗുരുകുല വിദ്യാഭ്യാസമാണ്, ഇതിനോടൊപ്പം താമസിച്ചാണ് വിദ്യാഭ്യസിച്ചിരുന്നത്. അക്കാലത്ത് അധ്യാപകൻ അല്ലെങ്കിൽ ഗുരുവും വിദ്യാർത്ഥിയും തമ്മിൽ, അല്ലെങ്കിൽ ഗുരുവും ശിഷ്യനും തമ്മിൽ വലിയ ആത്മബന്ധം, പറഞ്ഞ പവിത്രതയുണ്ട്, ഒരു പരിപാലനയുണ്ട്. പക്ഷെ കാലം മാറിയപ്പോ നമ്മുടെ അധ്യാപക അല്ലെങ്കിൽ അധ്യാപന സമ്പ്രദായത്തിൽ മാറ്റമുണ്ടായി. ഇന്ന് വിദ്യാഭ്യാസം എന്ന് പറയപ്പെടുന്നത് കൂടുതൽ ജനാധിപത്യ രീതിയിലുള്ളതാണ്. അപ്പൊ പഴയകാലത്തെ അധ്യാപക കേന്ദ്രീകൃത വിദ്യാഭ്യാസത്തിൽ നിന്ന് മാറി ഇന്ന് വിദ്യാർത്ഥി കേന്ദ്രീകൃത വിദ്യാഭ്യാസമാണ്. ഇന്ന് അധ്യാപകരെക്കാൾ പ്രാധാന്യം വിദ്യാർത്ഥികളുണ്ടാകും.
Bye.